Hi friends, welcome back to our channel World of Tailor Bird ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേപ്പർ ഫോൾഡിങ്ങിലോട്ട് തന്നെ പോവാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സുഡോക്കി ബേർഡ്, ഫ്ലൈയിങ് ബേർഡ്. അപ്പോൾ ഇത് ഹിരോഷിമ നാഗസാക്കി ഡേയുടെ ഒരു ബന്ധപ്പെട്ടൊരു കഥ ഈ ബേർഡിനുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെയ്തതാണ്. സുഡോക്കി സുസോക്കി എന്ന് പറഞ്ഞൊരു കുട്ടി ചെയ്തൊരു പേപ്പർ ക്രേ, അതാണ് ഈ സുഡോക്കോ ബേർഡ്. അങ്ങനെയാണ് അതിന് സുഡോക്കോ ബേർഡ് എന്ന് പേര് വന്നത്. നമുക്ക് ഇന്നൊന്ന് ചെയ്ത് നോക്കിയാലോ. അത് A4 സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇന്നൊരു ലൈറ്റ് ക്രീം കളർ പേപ്പർ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ ഇന്ന് സ്ക്വയർ ആക്കിയിട്ട് ഫോൾഡ് ചെയ്യണം അല്ലേ. സ്ക്വയർ ആക്കി ഫോൾഡ് ചെയ്യാൻ കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും ഒന്നുകൂടെ ഞാൻ കാണിച്ചത് എങ്ങനെയാണ് സ്ക്വയർ ആക്കുവാന്ന്. പേപ്പർ ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്തിട്ട് ഒരേപോലെ ഫോൾഡ് ചെയ്യാം. കോർണറിന്ന് ഇവിടുന്ന് നമ്മൾ കട്ട് ചെയ്ത് A4 സൈസ് പേപ്പറിന് സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പേപ്പർ നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഇതിങ്ങനെയല്ലേ ഇപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്തിട്ടുണ്ടല്ലേ. നമ്മൾ വേണ്ടത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ ഒരു ലൈൻ മാർക്ക് വന്നു. നമ്മൾ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്കും അതേപോലെ ട്രയാങ്കിൾ ഷേപ്പിലേക്ക് ഫോൾഡ് ചെയ്യുക. നമുക്ക് ഇങ്ങനെയുള്ള ലൈൻ എടുത്തി പേപ്പർ തിരിച്ചു വെക്കുക. നമ്മൾ ആദ്യം ഇങ്ങനെയല്ലേ ഉണ്ടായത്. പേപ്പർ ഫോൾഡ് ചെയ്ത് നമുക്ക് തിരിച്ച് ഈ സൈഡിലോട്ട് വെച്ചിട്ട് നമ്മൾ നേരത്തെ ട്രയാങ്കിൾ ഷേപ്പിലായിരുന്നു ഫോൾഡ് ചെയ്ത് ഓപ്പോസിറ്റ് നമ്മളിങ്ങനെ നേരെ ഹാഫ് ആക്കിയിട്ട് ഫോൾഡ് ചെയ്യും. അപ്പം നമുക്ക് ഇപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പ് വന്നു അല്ലേ. അതും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ലൈന് കിട്ടി. തിരിച്ച് ഈ സൈഡേക്കും ഇതേപോലെ ഹാഫ് ആക്കിയിട്ട് ഫോൾഡ് ചെയ്താൽ നമുക്ക് വീണ്ടും ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് വന്നു. ഇപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പ് വന്നപ്പോൾ നമുക്കിങ്ങനെ 1 2 3 4 5 6 7 8 ലൈൻസ് ഇങ്ങനെ മാർക്ക് വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഈ കോർണറിലോട്ടേക്ക് ഫോൾഡ് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ വരുന്നുണ്ടല്ലോ. അത് നമ്മളിങ്ങോട്ടേക്ക് ഇവിടെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടും. ഉണ്ടോ? രണ്ട് സൈഡിലും നമുക്ക് ഇവിടുന്ന് ഈ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്താലും മതി. കണ്ടോ, ഈ കോർണറിന്ന് ഒന്ന് പുള്ള് ചെയ്യാം. ഇവിടുന്ന് ഒന്ന് പുള്ള് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ഡയമണ്ട് ഷേപ്പ് കിട്ടും. അപ്പം നമുക്ക് ആ പേപ്പർ ഒരു ഡയമണ്ട് ഷേപ്പുള്ള ഇങ്ങനെ വെക്കുമ്പോൾ ഡയമണ്ട് ഷേപ്പ് പേപ്പർ അല്ലേ. നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്വയർ. അപ്പോൾ ഡയമണ്ട് ഷേപ്പിൽ നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ വരും, കോണായിട്ട് വരും. മറ്റേ സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടും വരും അല്ലേ. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഈ സൈഡ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് ഈ സൈഡിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ലൈനിന് കണക്കായിട്ട് ഇവിടെ മാർക്കുണ്ട്, അതിന് കണക്കായിട്ട് ഒരെണ്ണം മാത്രം എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒരു സൈഡ് ഫോൾഡ് ചെയ്ത് അതേപോലെ ഈ സൈഡും നമ്മൾ ഫോൾഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു ഓപ്പണായ ഭാഗത്താണ് നമ്മൾ ചെയ്യുന്നത്. മറ്റേ സൈഡ് ഇത് ഫോൾഡ് ചെയ്ത് അതുപോലെ തന്നെ തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചിട്ട് ഈ സൈഡും അതേപോലെ ഫോൾഡ് ചെയ്ത് അല്ലേ. അപ്പോൾ ഇപ്പം നമുക്കൊരു കോൺ ഷേപ്പായി അല്ലേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോൺ ഷേപ്പായി. പിന്നെ നമ്മളെന്താ ഈ കോണ് നമ്മൾ വെറുതെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെ വെക്കുക. അതൊന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ ഈ രണ്ട് സൈഡും ഫസ്റ്റ് ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എന്നിട്ട് ഇതിൻ്റെ അകത്ത്
ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ നിന്ന് ഒരു ലെയർ എടുക്കുക. ഒരു ലെയർ എടുത്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത ഭാഗങ്ങൾ ഒന്ന് ആദ്യം തന്നെ ഫോൾഡ് ചെയ്ത് ഈ കോർണറൊക്കെ റെഡിയാക്കി. പിന്നെ ഇവിടെ നിന്ന് ഈ കോർണറും ഫോൾഡ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടി അല്ലേ? തിരിച്ച് നമുക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ഈ സൈഡ് ഓപ്പൺ ചെയ്യുന്നത് ഇതിങ്ങനെ വെച്ചപ്പോൾ നമുക്ക് ഈ സൈഡ് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ. ഇതും നമ്മൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് ഇവിടുന്ന് ഒരു ലെയർ എടുത്ത് പിടിച്ചു. ഇതിന് കണക്കായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഫോൾഡ് ചെയ്ത് ആദ്യം വെച്ചിട്ടുണ്ട്. ആ ഫോൾഡിങ്ങും ഇവിടെ വെച്ചു. ഈ കോർണറൊക്കെ റെഡിയാക്കി. ഈ കോർണറൊക്കെ റെഡിയാക്കി ഇവിടെയും ഫോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഒരു സൈഡ് ഇങ്ങനെയും ഒരു സൈഡ് ഇങ്ങനെയും കിട്ടും. മനസ്സിലായില്ലേ? ഒരു സൈഡ് ഇങ്ങനെയും ഒരു സൈഡ് ഇങ്ങനെയും കിട്ടും. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇപ്പം ഇങ്ങനെയുള്ള സൈഡൊന്ന് നമ്മൾ ഈ രണ്ട് സൈഡും ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് കണ്ടോ, ഈ സൈഡ് നമ്മൾ ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പാണ് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ഭാഗമാണ് ഫോൾഡ് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഭാഗം നമുക്ക് മുകളിലേക്ക് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഇത് വീണ്ടും നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് ഈ ഭാഗത്ത് നമ്മൾ നേരത്തെ ഉള്ള പോലെ ഇങ്ങോട്ടേക്ക് വെക്കും. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് ഇതിങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ നിന്ന് രണ്ടും കൂടെ ഒരുമിച്ച് പിടിക്കുക. ഒരുമിച്ച് പിടിച്ചിട്ട് ഇവിടെ ഒന്ന് തുറന്നു കൊടുക്കും. നമുക്ക് ഈ ഒരു ഷേപ്പ് ഇടും. അതേപോലെ ഈ സൈഡും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് കൊണ്ടുപോകും. അതും അങ്ങനെ തന്നെ ഇങ്ങോട്ടേക്ക് വെച്ചു. അവിടുന്ന് നമ്മൾ കുറച്ച് ഇതൊന്ന് രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് ഇങ്ങോട്ട് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. രണ്ടും ഒരുപോലെ തന്നെ വെക്കുക. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും ഒരേപോലെ ഇതിപ്പോൾ നമുക്കൊരു ക്രൗൺ ഷേപ്പിൽ കിട്ടി അല്ലേ? അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നമുക്ക് ആ ബേർഡിന് ബീക്ക് വേണം അല്ലേ? അതെങ്ങനെ ചെയ്യുക? അത് ഫസ്റ്റ് ഇവിടുന്ന് നേരെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ചെറുങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് ഇതും കൂടെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബേക്ക് റെഡിയാവും. ഇവിടെ ഒന്ന് പിടിച്ച് പ്രസ് ചെയ്യാം. നമുക്ക് ബേക്ക് റെഡിയായി അല്ലേ? ഇനി നമുക്ക് രണ്ട് ചിറക് വന്നു അല്ലേ? അപ്പോൾ ഈ നടുവിൽ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്നിങ്ങനെ തുറന്ന് വെക്കണം. നമുക്കൊന്നിങ്ങനെ വേണമെങ്കിൽ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. പെൻസിലോ എന്തെങ്കിലും പെന്നിലോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിട്ടും. ഉണ്ടോ? അതേപോലെ ഈ സൈഡും ചെയ്യാം. ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ഇവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ സൈഡിലും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പം നമ്മൾ ബേർഡ് റെഡിയായി. ഇനി നമുക്ക് ബേർഡിന് കണ്ണൊക്കെ വരക്കണം അല്ലേ? നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. സുഡോക്കി ബേർഡ് റെഡിയായിട്ടുണ്ട്. കൊന്നത് ഫ്ലൈ ചെയ്യണം അല്ലേ? നമുക്കൊന്ന് പറപ്പിച്ച് നോക്കാം. ഇതൊന്ന് ഉണ്ടോ? ഇവിടെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇവിടെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ബേർഡ് അതിൻ്റെ ഫെദേഴ്സ് പറന്ന് വരും. കീറാതെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ
സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.